മാമാ, രാവണി മാമാ. അല്ല, ഇതാരാ? ഞാനാ, രാഘവ മാമയുടെ മോൻ സാബു, ദുബായ് സാബു. അത് മനസ്സിലായി, ഞാനൊരു ക്ലീശയും പരിചയം പുതുക്കലും പുതുക്കിയെന്നുള്ളൂ. വാ വാ, അകത്തേക്ക് വാ. എന്നിട്ട് എപ്പോഴാ നാട്ടിലെത്തിയ? ഒരാഴ്ചയായി മാമ. എങ്ങനെ പോണു ഗൾഫ് ജീവിതമൊക്കെ? സുഖം, പരമസുഖം. പണിയെടുത്ത് അങ്ങ് സഹിച്ച് ജീവിക്ക, അല്ല സുഖിച്ച് ജീവിക്ക. അയ്യോ, മാറണം. ദാ പബ്ലിഷർ. കസിൻ ബ്രദറെ, നിന്നെ ഞാൻ കണ്ടേ ഇല്ല. അത് തിരിച്ചോടിയപ്പോഴേ തോന്നി. നീ എന്താ പരിപാടി? പച്ച പിടിച്ചോ? പച്ച പിടിക്കാൻ നീ എന്താ ഷിറ്റ് ചവിട്ടിട്ടാണോ വന്നേ? വേണേ ചുക്ക് പിടിക്കാം. ഒരു ഗതിയും പരഗതിയും പിടിക്കാത്തവന്റെ നീ എന്തിനാ മോനെ വെറുതെ സംസാരിച്ച് സമയം കളയുന്നത്? ഓ, സ്റ്റിൽ സക്സസ്ഫുള്ളി റണ്ണിങ് ആസ് എ വാഴ. പപ്പി ഷെയിം. മാമ, ഇത് കുറച്ച് ഗൾഫ് ഐറ്റംസാ. ഒരു പെട്ടി വാസലിനും ഒരു ലോഡ് ആറ്റ് സോയിലും. ഓ, ഇതൊക്കെ എന്തിനാ മോനെ വെറുതെ നാലുമാലിറ്റി? ഗൾഫ് എന്ന് പറഞ്ഞ ഗൾഫ് തന്നെ. പിന്നെ ബാക്കിയുള്ളടത്തെല്ലാം ഗൾഫ് എന്ന് പറഞ്ഞ മൂവാറ്റുപുഴയാണോ? ബദാമും നീന്തപ്പഴവും പിസ്റ്റ ഒന്നും ഇല്ലടേ അവിടെ. അതൊക്കെ ഇവിടെയും കിട്ടുന്നതല്ലേ? ഇതും ഇവിടെ ഒക്കെ കിട്ടുന്നതോ? അതുകൊണ്ടല്ലേ ഇവിടെ നിന്ന് തന്നെ വാങ്ങിക്കൊടുന്നത്. അതെ, മോനിപ്പോ ശമ്പളൊക്കെ എങ്ങനെ? എനിക്ക് ആക്ച്വലി 3000 dirhams കിട്ടുന്നുണ്ട് മാമ. ഈ 3000 dirhams എന്ന് പറയുമ്പോ ഒരു ജസ്റ്റ് 67000 ഇന്ത്യൻ മണീസ് കാണും. ഹോ അയ്യേ, ഇതെന്തൊരു അതിഭാവത്താണ്. ഇവനിതേ എന്റെ കൂട്ടുകാരൊരുത്തൻ അവിടെ ജോലി ശരിയാക്കി കൊടുക്കാന്ന് പറഞ്ഞതാ. എവിടെ പോവാൻ, കണ്ടില്ലേ? ഇപ്പൊ അവിടെ പോയിരുന്ന ദർഹംസ് എണ്ണിയിരിക്കായിരുന്നു. അല്ല കസിൻ ബ്രദറെ, ഈ 3000 dirhams ശമ്പളം എന്ന് പറഞ്ഞാ മൊത്തം കയ്യിൽ കിട്ടോ? ഫുഡ്, അക്കോമഡേഷൻ അങ്ങനെയുള്ള മറ്റു ചെലവുകളൊക്കെ അല്ലേ? ആ, ഫുഡ് കമ്പനി വകയാ. ഫ്രീയാ? അല്ല, അതിനൊരു 600 dirhams പിടിക്കും. പിന്നെ അക്കോമഡേഷൻ ഒരു 800 dirhams വേറെ കൊടുക്കണം. പിന്നെ ട്രാവൽ എക്സ്പെൻസസ് ഒക്കെ ആയിട്ട് 200 dirhams വേറെ. അപ്പൊ മെച്ചം വരുന്നത് ഒരു 1400 dirhams. അയ്യോ, അത്രയൊന്നും മെച്ചം വരില്ല. അതിൽ 1000 തന്നെ ലോണുകളുടെ അളവിലേക്ക് പോവും. പിന്നെ ഐഫോൺ അടക്കം മറ്റു ആഡംബര വസ്തുക്കളുടെ EMI വേറെ. കൂട്ടിയും കഴിച്ചു നോക്കിയ അവസാനം ഒരു 200 dirhams കൈ കിട്ടും. അതായത് സുമാർ ഒരു 4000 ചില്ലറോ റുപ്യ. അതൊരു വെള്ളിയാഴ്ചത്തെ ഔട്ടിങ്ങും ഫുഡടിയും കൂടെ ആയാ അങ്ങനെയും പോയി. എടോ, ഇവിടെ നാട്ടില് 28k ശമ്പളമുള്ള ഒരു ജോലി കിട്ടിയാൽ ട്രാവലും ഫുഡും കൂട്ടി 8k കഴിച്ചാല് ബാക്കി 20k കൈ നിക്കും. പിന്നെന്തിനാ താൻ കഷ്ടപ്പെട്ട് അവിടെ നിക്കുന്നേ? അതിന് ഗൾഫുകാരനാന്നുള്ള പവർ കിട്ടില്ലാലോ. എന്നാ പിന്നെ നിനക്ക് നാട്ടില് ഈ പറഞ്ഞ പോലെ ഒരു ജോലി നോക്കിക്കൂടെ? ഇക്കാലത്ത് 28000 ഒക്കെ കിട്ടിട്ട് എന്തൊക്കെ പപ്പ, അതിലും കൂടുതൽ കിട്ടണം. എന്നാ പുറത്തേക്ക് തന്നെ നോക്ക്. പുറത്തേക്ക് നോക്കിയവന്റെ അവസ്ഥയോ ഇങ്ങനെ. എന്നിട്ടാ? എന്നാ നീ എന്ത് കോക്കനട്ടെങ്കിലും ചെയ്. കോപ്പ്. ഇവനൊക്കെ അങ്ങോട്ട് വിടാതിരിക്കുന്നതാ ബുദ്ധി. പിറ്റേ ദിവസം തന്നെ പെട്ടിയും കിടക്കെടുത്ത് റിട്ടേൺ വരുമല്ലേ. അവിടെ പണിയെടുക്കുന്നവരെ അടക്കം തിരിപ്പിച്ച് നാട്ടിലേക്ക് കയറ്റി വിടും. ഒരു നിമിഷം ഞാൻ തന്നെ വിസ ക്യാൻസൽ ചെയ്യുന്നതിനെ കുറിച്ച് ചിന്തിച്ചു പോയി. കസീനെ, വിസ ക്യാൻസൽ ചെയ്യുന്നതിനെ കുറിച്ച് ചിന്തിച്ച സ്ഥിതിക്ക് നമുക്ക് അവിടുന്ന് കുറച്ച് ലോൺ എടുത്ത് മുങ്ങി ഇവിടെ നാട്ടിലൊരു ബിസിനസ് തുടങ്ങുന്നതിനെ കുറിച്ച് ചിന്തിച്ചൂടെ? ഞാൻ സൈലന്റ് പാർട്ണർ ആവാം. ഏ ഓക്കേ, ബൈ.